അച്ഛന്മാരെ അവിടെ ഒരു ചേട്ടന് ഒല തള്ളിക്കൊണ്ട് പോകണണ്ട. മഴയുണ്ടോ, നല്ല മഴയാണ്. ഇപ്പൊ ഒന്ന് കുറവുണ്ട്. എന്നാൽ ഈ മഴയത്ത് ഒരു കയറ്റത്താണ് ഈ ഒല തള്ളിക്കൊണ്ട് പോണത്. നമുക്ക് ഈ ചേട്ടനോട് പോയി ചോദിച്ചു നോക്കാം എന്താണ് സംഭവം എന്നുള്ളത്. ചേട്ടാ എന്താണ് പ്രശ്നം? എന്താ പ്രശ്നം? ഇതെന്ത് സംഭവിച്ചെന്ന് പറയുകയാണെങ്കിൽ ഞാനിത് 30 കിലോമീറ്റർ വരെ കാണിച്ചു. അപ്പൊ എനിക്ക് വീടെത്താനുള്ള ചാർജ് ഉണ്ടല്ലോ, മഴക്കാലമുള്ളോ നമ്മള് ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ വണ്ടി സ്റ്റാർട്ടായി. പെട്ടെന്ന് തന്നെ ഒരു എറർ കാണുന്നു, 0 കിലോമീറ്റർ എന്ന് കാണിക്കുന്നു. പെട്ടെന്ന് കാണിച്ചു? അതെ, പെട്ടെന്ന് വണ്ടി റീസ്റ്റാർട്ട് ആവുന്നു. പിന്നെ 0 സ്ക്രീനിൽ എന്താണ് കാണിക്കുന്നത്? ഇപ്പൊ 0 ആണ് കാണിക്കുന്നത്. പെട്ടെന്ന്.